ഡിസിസി പ്രസിഡന്റുമാർക്ക് കെ സുധാകരന്റെ മുന്നറിയിപ്പ്. നിഷ്ക്രിയരായ നേതാക്കന്മാർ ആറുമാസത്തിനപ്പുറം പോകില്ലെന്ന് സുധാകരൻ മുന്നറിയിപ്പ് നൽകി. പ്രവർത്തകർക്ക് അച്ചടക്കം പഠിക്കാൻ കൈപുസ്തകം നൽകുമെന്നും സുധാകരൻ പറഞ്ഞു. കോഴിക്കോട് ജില്ലാ നേതൃയോഗത്തിലാണ് സുധാകരന്റെ പ്രതികരണം. യോഗത്തിൽ സെമി കേഡർ ശൈലിയും കോൺഗ്രസ് പരീക്ഷിച്ചു. മിഥില ബാലൻ വിശദാംശങ്ങൾ നൽകും. മിഥില, മുന്നറിയിപ്പ് എന്താണ് സുധാകരൻ ഈ ഡിസിസി പ്രസിഡന്റുമാർക്ക് നൽകിയിരിക്കുന്നത്? മിഥില, കേൾക്കാൻ കഴിയുന്നുണ്ടോ? എന്താണ് ഈ ഒരു യോഗത്തിൽ സുധാകരൻ വ്യക്തമാക്കിയത്? ഡിസിസി പ്രസിഡന്റുമാർക്ക് പ്രധാനമായി നൽകിയ ഒരു മുന്നറിയിപ്പ്, ഒപ്പം പ്രവർത്തകർക്കാകെയും എന്ത് ഉപദേശമാണ്? വീണ, കോഴിക്കോട് ചേരുന്ന ഡിസിസി നേതൃയോഗത്തിലാണ് KPCC പ്രസിഡന്റ് കെ സുധാകരൻ ഡിസിസി പ്രസിഡന്റുമാർക്കും പ്രവർത്തകർക്കും മുന്നറിയിപ്പ് നൽകിയിട്ടുള്ളത്. ഡിസിസി പ്രസിഡന്റുമാർക്കാണ് ആദ്യം മുന്നറിയിപ്പ് നൽകിയിട്ടുള്ളത്. നിഷ്ക്രിയമായ നേതാക്കന്മാർ ആറുമാസത്തിനപ്പുറം പോകില്ല എന്ന ഒരു മുന്നറിയിപ്പാണ് കെ സുധാകരൻ്റെ ഭാഗത്തുനിന്നും ഇപ്പോൾ ഉണ്ടായത്. ഒപ്പം തന്നെ ഈ ഒരു തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട അന്വേഷണം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ അന്വേഷണ റിപ്പോർട്ട് ഉടൻ തന്നെ പുറത്തുവിടും. ഈ അന്വേഷണ റിപ്പോർട്ട് പുറത്തു വന്നാൽ ഉടൻ തന്നെ ഇതിൽ ഒരു നടപടി ഉണ്ടാകും എന്ന ഉറപ്പും ഈ ഒരു യോഗത്തിൽ കെ സുധാകരൻ പ്രവർത്തകർക്ക് നൽകിയിട്ടുണ്ട്. ഒപ്പം തന്നെ പാർട്ടിയിലെ പ്രവർത്തകരെ അച്ചടക്കം പഠിപ്പിക്കാൻ കൈപുസ്തകം പുറത്തിറക്കും എന്നും കെ സുധാകരൻ പറയുകയുണ്ടായി. ഇന്നത്തെ ഒരു നേതൃയോഗത്തിൽ ഒരു പ്രത്യേകതയുള്ളത് എന്തുവെച്ചാൽ, സെമി കേഡർ സംവിധാനത്തിലേക്ക് പാർട്ടി കടക്കുന്നതിൻ്റെ മുന്നോടിയായി കൃത്യമായി തന്നെ പ്രവർത്തകർക്ക് ഇരിക്കാൻ ഇരിപ്പിടങ്ങൾ, നമ്പറിട്ട ഇരിപ്പിടങ്ങൾ നൽകിയിട്ടുണ്ട്. ഒപ്പം തന്നെ സ്റ്റേജിൽ പ്രസംഗിക്കേണ്ട നേതാക്കന്മാർ മാത്രമാണ് സ്റ്റേജിലുള്ളത്. കൃത്യമായ അച്ചടക്കത്തോടെ സെമി കേഡർ സംവിധാനത്തിലേക്ക് പാർട്ടിയെ കൊണ്ടുപോകുന്നതിൻ്റെ ആദ്യപടിയും എന്നോണമാണ് ഈ ഒരു നേതൃയോഗത്തിലുള്ള സജ്ജീകരണങ്ങളെല്ലാം. വീണ, ഓക്കെ, ശരി മിഥില.